what is a set? What is a set? എന്താണ് സെറ്റ് എന്ന് പറയുന്നത്? എന്താണ് സെറ്റ് എന്ന് പറയുന്നത്? It is a എവിടെ ആരെയും കാണാനില്ലല്ലോ. എന്താണ് സെറ്റ് എന്ന് പറയുന്നത്? ഇറ്റ് ഇസ് എ യെസ് വെൽ ഡിഫൈൻഡ് കളക്ഷൻ. വെരി ഗുഡ് വെരി ഗുഡ്. ഇറ്റ് ഇസ് എ വെൽ ഡിഫൈൻഡ് കളക്ഷൻ ഓഫ് ഒബ്ജക്ട്സ്. അതിനെ പറയുന്ന പേരാണ് എന്ത്? സെറ്റ് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അതിന്റെ രണ്ട് ഫോം പഠിച്ചു, റോസ്റ്റർ ഫോമും പഠിച്ചു, അതിന് ടാബ്ലറ്റ് ഫോം വേറൊരു പേരുണ്ട്, പിന്നെ സെറ്റ് ബിൽഡർ ഫോം. ഇങ്ങനെ രണ്ട് ഫോമും നമ്മൾ പഠിക്കേണ്ടായി അല്ലേ? ഇങ്ങനെ രണ്ട് ഫോമുകളും നമ്മൾ പഠിക്കേണ്ടായി. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ ഒരു കളക്ഷൻ തന്നു കഴിഞ്ഞാൽ, ഒരു കളക്ഷൻ തന്നു കഴിഞ്ഞാൽ അത് ഒരു സെറ്റ് ആണോ അല്ലെങ്കിൽ വെറും ഒരു കളക്ഷൻ ആണോ, സെറ്റ് ആണോ അല്ലയോ എന്ന് പറയാൻ നമുക്കിപ്പോ കൃത്യമായിട്ട് പറ്റും. അതായത് കറക്റ്റ് അതിനകത്ത് ആരൊക്കെയാണ് നമുക്ക് കറക്റ്റ് വെൽ ഡിഫൈൻഡ് ആണെന്നുണ്ടെങ്കിൽ, അതായത് ഓരോരുത്തരുടെ അഭിരുചിക്കനുസരിച്ച് മാറാത്ത കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, സെറ്റ് ആവുകയുള്ളൂ. ഓരോരുത്തരുടെ അഭിരുചിക്കനുസരിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതെന്താവില്ല, ആ കളക്ഷൻ സെറ്റ് ആവാൻ യാതൊരുവിധ ചാൻസും ഇല്ല. ഇത്രയും കണ്ടത്. അപ്പോ നമ്മൾ എന്ത് ചെയ്യാൻ പോണ്? സെറ്റ്സിന്റെ നമ്മൾ റോസ്റ്റർ ഫോം ചെയ്തിരുന്നു, ഒരു പ്രോബ്ലം സെറ്റ് കഴിഞ്ഞിരുന്നു, റോസ്റ്റർ ഫോം അല്ലെ. പിന്നെ അതിനകത്തെ എലമെന്റുകളെ ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യാന്ന് പറഞ്ഞു. എലമെന്റുകൾ എലമെന്റ് ഇന്ന ആളുടെ അകത്ത് എലമെന്റ് ആണെന്നുണ്ടെങ്കിൽ എ ബിലോങ്സ് ടു സെറ്റ് എ ആണ് പറയാറുള്ളത്. ബിലോങ്സ് ടു എന്ന് പറയുന്ന ആ ചിഹ്നം പുതിയതായിട്ട് ആ ഒരു സിമ്പിൾ നമ്മൾ എന്ത് ചെയ്യണ്ടായി, കാണണ്ടായി, അതൊക്കെ കാണണ്ടായി. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ടീച്ചർ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ പ്രോബ്ലംസിലേക്ക് പോവാം. രണ്ട് മൂന്ന് കാര്യങ്ങൾ, അതായത് കുറച്ച് പ്രത്യേകതരം സെറ്റ്സ്, കുറച്ച് പ്രത്യേകതരം സെറ്റുകൾ പരിചയപ്പെടുത്തരാൻ പോകണം. മക്കളെല്ലാം ആരെങ്കിലും മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടികളായിരിക്കുന്നുണ്ടോ? അതായത് ടെൻത്ത് വരെ മലയാളം മീഡിയത്തിൽ പഠിച്ച ഏതെങ്കിലും കുട്ടികൾ ഇതിനകത്തുണ്ടോ? ടെൻത്ത് വരെ ഏതെങ്കിലും മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടികളുണ്ടോ? യെസ് ഓർ നോ? ഉണ്ടെങ്കിൽ യെസ് എന്ന് പറയാ, ഇല്ലെങ്കിൽ നോ. യെസ് ഓർ നോ? നിങ്ങൾ റിപ്ലൈ ചെയ്യണോ? ഞാൻ ചോദിക്കുന്നതിനൊക്കെ റിപ്ലൈ ചെയ്തോണ്ടിരിക്കണോ? നോ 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 നോ, ഇല്ല. ആരും തന്നെ ഡിലേസ്, എല്ലാവരും എന്താണ് ഇംഗ്ലീഷ് പഠിച്ചത്. അപ്പൊ ഓക്കെ, നമുക്ക് ഇംഗ്ലീഷ് അഗ്രസീവ് ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിച്ചാൽ മതി, എന്ത് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മലയാളം മീഡിയം കാര്യങ്ങൾ കൺസിഡർ ചെയ്യണം, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ തുടങ്ങാൻ പോകണം കേട്ടോ. അതായത് മാത്തമാറ്റിക്സിൽ, നമ്മുടെ കണക്കിന്റെ കേസിൽ, നമ്മൾ ജനറൽ ആയിട്ട് കുറച്ച് ജനറൽ ആയിട്ട് ഉപയോഗിച്ചു വരുന്ന കുറച്ച് എന്താണ് ലെറ്റേഴ്സ്, കുറച്ച് സിമ്പിൾസ്, അതായത് നാച്ചുറൽ നമ്പർ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്താണ് നാച്ചുറൽ നമ്പർ എന്ന് പറയുന്നത്. എന്താണ് നാച്ചുറൽ നമ്പർ എന്ന് പറയുന്നത്? എന്താണ് നാച്ചുറൽ നമ്പർ എന്ന് പറയുന്നത്? വാട്ട് ഇസ് മെയിൻ ബൈ നാച്ചുറൽ നമ്പേഴ്സ്? എന്താ മക്കളെ നാച്ചുറൽ നമ്പർ? യെസ് കൗണ്ടിങ് നമ്പേഴ്സ്, അതായത് എണ്ണൽ സംഖ്യകളെയാണ് എന്ന് പറയുന്നത്. നാച്ചുറൽ നമ്പേഴ്സ്, നാച്ചുറൽ നമ്പേഴ്സ്, അതായത് നാച്ചുറൽ നമ്പേഴ്സ്, അതായത് എന്താ സെറ്റ്? സെറ്റ് 1, 2, 3 എക്സെട്ര. ഓക്കെ, ഇതാണ് നാച്ചുറൽ നമ്പേഴ്സിന്റെ സെറ്റ്. നാച്ചുറൽ നമ്പേഴ്സിന്റെ സെറ്റിന് അപ്പൊ ഇതൊക്കെ നമുക്ക് ഇത് ധാരാളം ഉപയോഗിക്കേണ്ടി വരും. അതായത് നാച്ചുറൽ നമ്പേഴ്സിന്റെ സെറ്റ് എന്നൊക്കെ നമ്മൾ പറയുന്നതിന് പകരം അവർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യാൻ സിമ്പിൾ കൊണ്ടുവരികയാണ്. എൻ എന്താണെന്ന് വെച്ചാൽ ക്യാപിറ്റൽ എൻ, ക്യാപിറ്റൽ എൻ. എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെപ്രസെന്റ് ചെയ്യുന്നു നാച്ചുറൽ നമ്പേഴ്സിന്, റെപ്രസെന്റ് ചെയ്യാൻ ആര് കൊടുക്കുന്നത്? നാച്ചുറൽ നമ്പേഴ്സിന് റെപ്രസെന്റ് ചെയ്യാണ് എൻ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോ ഒരു എലമെന്റ് എന്നിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു എലമെന്റ് ഒരാൾ പറയുകയാണെങ്കിൽ ഞാൻ എന്നിൽ എൻ എന്ന് പറയുന്ന സെറ്റിൽ നിന്ന് വരുന്നതാണ്, ഞാൻ എൻ എന്ന് പറയുന്ന സെറ്റിൽ നിന്ന് വരുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്തായിരിക്കും, അയാൾ എന്തായിരിക്കും, അയാൾ എന്തായിരിക്കും? യെസ്, ഇറ്റ് ഇസ് എ നാച്ചുറൽ നമ്പർ. അത് ക്ലിയർ ആണ്. എന്താണ് ഒരാൾ എന്ന് പറയുകയാണ് ഞാൻ എൻ എന്ന് പറയുന്ന സെറ്റിൽ നിന്ന് വരികയാണ്, എൻ എന്താ സംഭവം, എൻ എന്ന് പറയുന്നത് നാച്ചുറൽ നമ്പേഴ്സ്. അപ്പൊ നാച്ചുറൽ നമ്പേഴ്സിന്റെ അകത്തുനിന്ന് വരുന്ന, നാച്ചുറൽ നമ്പേഴ്സിന്റെ അകത്തുനിന്ന് വരുന്ന ആൾക്കാർ ആരേ ആവുള്ളൂ? നാച്ചുറൽ നമ്പേഴ്സ് ആവുള്ളൂ. ഇതിനകത്ത് ഇതിനകത്ത് -10 ഇരിക്കാൻ വല്ല സാധ്യതയുണ്ടോ? ഈ സെറ്റിനകത്ത് എലമെന്റ് ആണോ -10, -10,
മൈനസ് 10 എന്ന് പറയുന്നത് അല്ല അല്ല ഈ സെറ്റിലെ എലമെന്റ് അല്ല 100 ഈ സെറ്റിനകത്തെ എലമെന്റ് ആണോ 100 100 ഈ സെറ്റിനകത്തെ എലമെന്റ് ആണോ 100 ഈ സെറ്റിനകത്തെ എലമെന്റ് ആണോ യെസ് യെസ് കാരണം എന്താ വന്ന നാച്ചുറൽ നമ്പർ ആണ് ഓക്കേ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ നാച്ചുറൽ നമ്പേഴ്സ് സെറ്റിൽ അതായത് ഒരു എ ബിലോങ്സ് ടു ഫോർ എക്സാമ്പിൾ എ ബിലോങ്സ് ടു എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ എന്ന് പറയുന്നത് നാച്ചുറൽ നമ്പേഴ്സിന്റെ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ എ എന്ന് പറയുന്നത് എന്തായിരിക്കണം ഇറ്റ് ഈസ് എ ഇറ്റ് ഷുഡ് ബി എ നാച്ചുറൽ നമ്പർ ഇറ്റ് ഷുഡ് ബി എ നാച്ചുറൽ നമ്പർ ക്ലിയർ ആണല്ലോ അപ്പോൾ നാച്ചുറൽ നമ്പേഴ്സിനെ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സിംബൽ ആണെന്ന് പറയുന്നത് എൻ ഓക്കെ എൻ ഉപയോഗിച്ചാണ് നമ്മൾ എന്ത് നാച്ചുറൽ നമ്പേഴ്സിനെ റെപ്രസെന്റ് ചെയ്യുന്നത് ക്ലിയർ ആണല്ലോ എളുപ്പമാണ് നാച്ചുറൽ നമ്പർ എൻ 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 ഓക്കെ നെക്സ്റ്റ് ഇനി പറയാൻ പോകുന്നത് ഇന്റജേഴ്സ് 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 എന്താന്ന് പറയാണ് അത്രേ ഉള്ളൂ അതായത് നാച്ചുറൽ നമ്പേഴ്സ് എല്ലാവരും വരും 1 2 3 എക്സെട്ര അതുപോലെ 0 വരും പിന്നെ അതുപോലെ -1 -2 -3 എക്സെട്ര ഓക്കെ രണ്ട് സൈഡിലേക്ക് ധാരാളം പോകുന്നുണ്ട് ഓക്കെ അതായത് എന്താ സംഭവിക്കുന്നത് 1 2 3 4 5 എക്സെട്ര 0 പിന്നെ അവരുടെ നെഗറ്റീവ്സ് ആരൊക്കെ -1 -2 -3 എക്സെട്ര ഇവരൊക്കെ ചേർന്നാണ് ഇന്റജേഴ്സ് എന്ന് പറയുന്നത് അപ്പൊ നോക്കുമ്പോ നമ്മളെ ഇന്റജേഴ്സിന്റെ നൊട്ടേഷൻ ഐ ഇന്റജേഴ്സ് ഐ എന്ന് കാണുമ്പോ ഐ അല്ല കേട്ടോ സെഡ് ആണ് സെഡ് ഇസഡ് ആണ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇന്റജേഴ്സ് ഉദ്ദേശിക്കുന്നത് ഓക്കെ അപ്പൊ നാച്ചുറൽ നമ്പറിന് എന്നാവുമ്പോ ഇന്റജേഴ്സിന് ഐ എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് പോരുത് എന്താണ് ഇന്റജേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇന്റജേഴ്സിന്റെ ഇന്റജേഴ്സ് എന്ന് പറയുന്ന സെറ്റിന്റെ എന്താണ് അതിനെ കാണിക്കാൻ ഉപയോഗിക്കുന്ന ചിഹ്നം എന്താണ് അതിനെ കാണിക്കാൻ ഉപയോഗിക്കുന്ന ലെറ്റർ ഏതാണ് സെഡ് ആണ് ഓക്കെ സെഡ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഇസ് എ സെറ്റ് ഓഫ് ഓൾ ഇറ്റ് ഇസ് എ സെറ്റ് ഓഫ് ഓൾ ഇന്റജേഴ്സ് ഇറ്റ് ഇസ് എ സെറ്റ് ഓഫ് ഓൾ ഇന്റജേഴ്സ് ഓക്കെ ക്ലിയർ ആണോ ക്ലിയർ ആണോ ക്ലിയർ ആണോ കുട്ടികളെ യെസ് യെസ് ക്ലിയർ ആണ് അപ്പൊ അത് രണ്ടു നേരത്തെ ഒരു കാര്യം കിട്ടും ഇപ്പൊ എന്താ വേണം ഹോൾ നമ്പേഴ്സ് എന്താ പറയാ ഹോൾ നമ്പേഴ്സ് ഹോൾ നമ്പേഴ്സ് വന്നാരാ നാച്ചുറൽ നമ്പേഴ്സ് 1 2 3 എക്സെട്ര ഇവരുടെ കൂടെ ആരെയും കൂടെ കൂട്ടുക 0 കൂടെ കൂട്ടാം ഓക്കെ നാച്ചുറൽ നമ്പേഴ്സിന് കൂടെ ആരെയും കൂടെ അറ്റാച്ച് ചെയ്യുക 0 കൂടെ അറ്റാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെന്താണ് ഇറ്റ് ഇസ് എ ഇറ്റ് ഇസ് എ സെറ്റ് ഓഫ് എന്താണ് ഹോൾ നമ്പേഴ്സ് ഹോൾ നമ്പേഴ്സ് അപ്പൊ എന്താണ് ഡബ്ല്യൂ തന്നെയാണ് കേട്ടോ ഹോൾ നമ്പേഴ്സ് എന്താണ് ഡബ്ല്യൂ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത് ഡബ്ല്യൂ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത് ഓക്കെ ഓക്കെ ഡബ്ല്യൂ ആണ് ഉപയോഗിക്കാറുള്ളത് ഓക്കെ ഡബ്ല്യൂ വേണമെങ്കിൽ അവർ പറയുന്നുണ്ട് അല്ലെങ്കിൽ നമ്മൾ പറയുന്നതാണെന്ന് പറയും ഓക്കെ ക്ലിയർ ആണല്ലോ നെക്സ്റ്റ് ഇനി പറയാൻ പോകുന്നത് നെക്സ്റ്റ് പറയാൻ പോകുന്നത് ഇതാണ് സെറ്റ് ഓഫ് ഓൾ ഇറാഷണൽ നമ്പേഴ്സ് സെറ്റ് ഓഫ് ഓൾ സോറി ഇറാഷണൽ അല്ല റാഷണൽ നമ്പേഴ്സ് റാഷണൽ നമ്പേഴ്സ് ഇറാഷണൽ നമ്പർ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ മക്കള് റാഷണൽ നമ്പർ എന്ന് പറഞ്ഞാൽ എന്താ സംഭവം റാഷണൽ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവം എന്താണ് റാഷണൽ നമ്പർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് റാഷണൽ നമ്പർ മക്കൾ ആകെ ഓർമ്മയുണ്ടോ റാഷണൽ നമ്പർ എന്താണെന്ന് ടീച്ചർ പറയട്ടെ അതായത് എന്ത് ചെയ്യുക പി ബൈ എസ് യെസ് യെസ് വെരി ഗുഡ് വെരി ഗുഡ് പി ബൈ ക്യൂ ഫോമിൽ എഴുതുക എങ്ങനെ എഴുതുക പി ബൈ ക്യൂ ഫോമിൽ എഴുതാവുന്ന നമ്പേഴ്സിനെ പറയുന്ന പേരാണ് എന്ത് റാഷണൽ നമ്പേഴ്സ് പിയും ക്യൂവും ഇന്റജർ ആയിരിക്കണം താഴെ ഡിനോമിനേറ്റർ ക്യൂ നോട്ട് ഈക്വൽ ടു 0 അങ്ങനെയാണ് പഠിച്ചിരുന്നത് അതെങ്ങനെയാണ് പറയുന്നത് കേട്ടോ അത് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റില്ല അല്ലെങ്കിൽ ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറ്റില്ല അതായത് റാഷണൽ നമ്പേഴ്സിനെ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല ഇതുവരെ ലിസ്റ്റ് ഔട്ട് ചെയ്ത പോലെ റോസ്റ്റർ ഫോമിൽ എഴുതിയത് പോലെ റാഷണൽ നമ്പേഴ്സിനെ എഴുതാൻ സാധിക്കില്ല അപ്പോൾ നോക്കുക സെറ്റ് ഓഫ് ഫോൾ അതിപ്പോ സെറ്റ് ബിൽഡർ ഫോമിൽ എഴുതുക റോസ്റ്റർ ഫോമിന് പരിമിതികളുണ്ട് റോസ്റ്റർ ഫോമിൽ എഴുതാൻ പറ്റാത്തതെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും സെറ്റ് ബിൽഡർ ഫോമിൽ എഴുതാൻ സാധിക്കും അപ്പൊ സെറ്റ് ഓഫ് ഫോൾ എക്സസ് ദാറ്റ് സെറ്റ് ബിൽഡർ ഫോം ഓർമ്മയില്ലേ സെറ്റ് ഓഫ് ഫോൾ എക്സസ് ദാറ്റ് എക്സ് അതായത് എന്റെ സെറ്റ് റാഷണൽ നമ്പേഴ്സ് ഉള്ളതൊക്കെ എക്സാണ് ഇനി എക്സിന്റെ പ്രത്യേകത എക്സ് ഈക്വൽ ടു പി ബൈ ക്യു എക്സ് ഈക്വൽ ടു പി ബൈ ക്യു എക്സ് ഈക്വൽ ടു പി ബൈ ക്യു എക്സ് എന്ന് പറയുന്നത് പി ബൈ ക്യൂ ഫോം ആണ് പിന്നെ എന്തായിരിക്കണം പിയും ക്യൂവും എന്തായിരിക്കണം ഇന്റജേഴ്സ് ആയിരിക്കണം പി ആൻഡ് ക്യൂ ആർ ഇന്റജേഴ്സ് പിയും ക്യൂവും എന്തായിരിക്കണം ഇന്റജേഴ്സ് ആയിരിക്കണം ഓക്കെ പിയും ക്യൂവും എന്തായിരിക്കണം ഇന്റജേഴ്സ് ആയിരിക്കണം അതായത് നമുക്കാണെങ്കിൽ എഴുതാം പി ആൻഡ് ക്യൂ ആർ ഇന്റജേഴ്സ് എന്ന് പറയാം അല്ലെങ്കിൽ നമുക്കറിയാം ഇന്റജേഴ്സിന്റെ സെറ്റിനെ നമ്മൾ എന്താണ് നോട്ട് ചെയ്യാറുള്ളത് ഇന്റജേഴ്സിന്റെ സെറ്റിനെ നമ്മൾ എന്തുപയോഗിച്ചാ പറയാറുള്ളത് ഇപ്പൊ കണ്ടു എന്താ ഉപയോഗിക്കുക ഇന്റജേഴ്സിന്റെ സെറ്റിനെ എന്ത് ഉപയോഗിച്ചാ പറയാറുള്ളത് മക്കളെ
നമ്പേഴ്സ് കൂടെ നിൽക്കുന്ന വലിയ സെറ്റിനെ പറയുന്ന പേരാണ് എന്ത് റിയൽ നമ്പേഴ്സ്.
ഓക്കേ ക്ലിയർ അല്ലേ മക്കളെ ക്ലിയർ അല്ലേ ഓക്കേ ക്ലിയർ ആണ് ക്ലിയർ ആണ് ക്ലിയർ ആണ് ഓക്കേ ഓക്കേ അപ്പോൾ ഓക്കേ അപ്പോൾ നമുക്ക് എന്താണെന്നല്ലേ ഇന്ന് നമുക്ക് സെറ്റ് ബിൽഡർ ഫോം മക്കളെ ഒന്ന് നോട്ട് ചെയ്യാനുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യാൻ നോട്ട് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം നമുക്ക് അടുത്ത സെക്ഷൻ പ്രോബ്ലംസിലേക്ക് പോവാം നമ്മൾ ഒരു സെറ്റ് പ്രോബ്ലം അവിടെ നിർത്തിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം അവസാനിപ്പിച്ചത് ഒരു ബാലൻസ് വേണ്ട ഒരു സെറ്റ് പ്രോബ്ലം അതൊന്ന് ചെയ്യും ഇതൊന്ന് നോട്ട് ചെയ്യും ബുദ്ധിമുട്ട് റൈറ്റ് ദ സെറ്റ് ബിൽഡർ ഫോം അതായത് റോസ്റ്റർ ഫോം തന്നിട്ടുണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക അതിന്റെ സെറ്റ് ബിൽഡർ ഫോം എഴുതുക റോസ്റ്റർ ഫോം തന്നിട്ടുണ്ട് നിങ്ങൾ അതിന് എന്ത് എഴുതുക സെറ്റ് ബിൽഡർ ഫോം എഴുതുക ഓക്കെ അവ ചോദ്യം എഴുതുക കേട്ടോ ഒന്നാമത്തെ ചോദ്യം ഇതാണ് ഇതാണ് നമ്മുടെ റോസ്റ്റർ ഫോം ഓക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളവർ പറയുന്ന റോസ്റ്റർ ഫോം അപ്പൊ എന്താണ് ഇതിന്റെ സെറ്റ് ബിൽഡർ ഫോം ആവുക അവര് മിണ്ടി ഇതിനെ പറ്റി നമുക്ക് എന്തൊക്കെ പറയാനുണ്ട് ഒന്ന് പറഞ്ഞേ പറഞ്ഞേ ഇതിനെ പറ്റി നമുക്ക് എന്തൊക്കെ പറയാനുണ്ട് പറഞ്ഞേ ഈ സെറ്റിനെ പറ്റി നമുക്ക് എന്തൊക്കെ പറയാനുണ്ട് ഒറ്റ നോട്ടത്തിൽ നോക്കി ഒരു കാര്യം പറഞ്ഞല്ലോ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ഒരു കാര്യം പറയണമല്ലോ യെസ് മൾട്ടിപ്പിൾസ് ഓഫ് ത്രീ വെരി ഗുഡ് മൾട്ടിപ്പിൾസ് ഓഫ് എന്താണ് ത്രീ ആണ് കറക്റ്റ് ആവുന്നുണ്ടോ എന്താണ് കറക്റ്റ് ആണ് എന്താണ് മൾട്ടിപ്പിൾസ് ഓഫ് ത്രീ മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ് പക്ഷെ മൂന്നിന്റെ എല്ലാ മൾട്ടിപ്പിളും ഉണ്ടോ ഇതിനകത്ത് മൂന്നിന്റെ എല്ലാ മൾട്ടിപ്പിളും ഉണ്ടോ മൂന്ന് ആറ് ഒൻപത് പന്ത്രണ്ട് മൂന്നിന്റെ എല്ലാ മൾട്ടിപ്പിൾസും അവിടെ ആയോ മൂന്ന് നമ്മൾ എത്ര മൾട്ടിപ്പിൾ പഠിച്ചിട്ടുള്ളൂ ആകെ മൂന്ന് ആറ് പന്ത്രണ്ട് ഇല്ല ഇല്ല ആയിട്ടില്ല ആയിട്ടില്ല അപ്പൊ ഏതൊക്കെയുണ്ട് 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 ആദ്യത്തെ എലമെന്റ് നോക്കട്ടോ ഇതിന് ത്രീ ഇൻറ്റു വൺ ഉണ്ട് അല്ലെ ഫസ്റ്റ് എലമെന്റ് നെക്സ്റ്റ് ത്രീ ഇൻറ്റു ടു അടുത്തത് ത്രീ ഇൻറ്റു ത്രീ അടുത്തത് ത്രീ ഇൻറ്റു ഫോർ ത്രീ ഇൻറ്റു വൺ ത്രീ ഇൻറ്റു ടു ത്രീ ഇൻറ്റു ത്രീ ത്രീ ഇൻറ്റു ഫോർ അതായത് ഒന്ന് മുതൽ നാല് വരെയുള്ള മൂന്നിന്റെ മൾട്ടിപ്പിൾ ഒന്ന് മുതൽ കണ്ടോ ഒന്ന് മുതൽ നാല് വരെയുള്ള മൂന്നിന്റെ മൾട്ടിപ്പിൾ ഒന്ന് മുതൽ നാല് വരെയുള്ള മൂന്നിന്റെ മൾട്ടിപ്പിൾ ഓക്കെ ക്ലിയർ അല്ലേ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ക്ലിയർ അല്ലേ അത് ക്ലിയർ അല്ലേ ഓക്കെ ക്ലിയർ ആണ് അപ്പോ നമ്മൾ സെറ്റ് ബിൽഡർ ഫോം എഴുതുമ്പോൾ നമ്മൾ നമ്മുടെ കടന്നത് പോലെ തന്നെ പറയേണ്ടതാണ് ഇപ്പൊ നമുക്കൊരു പേര് കൊടുക്കാം കേട്ടോ സെറ്റ് എ എന്ന് വിളിക്കാമേ എ ഈക്വൽ ടു എ ഈക്വൽ ടു എങ്ങനെ തുടങ്ങുക എങ്ങനെ തുടങ്ങുക പറഞ്ഞേ എങ്ങനെയാണ് ഒരു സെറ്റ് ബിൽഡർ ഫോം തുടങ്ങുന്നത് ഒരു കടങ്കഥ ഉണ്ടായിരുന്നു എന്റെ കയ്യിൽ യെസ് വെരി ഗുഡ് എന്റെ കയ്യിൽ കുറച്ച് ആളുകളുണ്ട് അവരുടെ കാര്യം ഇങ്ങനെയൊക്കെയാണ് കണ്ടത് തുടങ്ങുക അല്ലെ ഇവിടെ സെറ്റ് ബിൽഡർ ഫോം അങ്ങനെ തന്നെയാണ് സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എ പറയാണ് എന്റെ കയ്യിലുള്ള ആളുകൾ കുറച്ച് എക്സുകളാണ് എന്താണ് എന്റെ കയ്യിൽ കുറച്ച് എക്സുകളുണ്ട് എക്സ് എന്ന് പറഞ്ഞാൽ പോലല്ലോ അവർ എന്താന്ന് പറയണ്ടേ എന്താണ് ഈ എക്സുകളുടെ പ്രത്യേകത ഇതിനകത്ത് എലമെന്റ് എക്സ് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള എലമെന്റുകൾ അവരുടെ പ്രത്യേകത അവരെന്തായിരിക്കും അവരെന്തായിരിക്കും എക്സ് എന്താണ് പറയൂ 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 എവിടെ എക്സ് ഇതാ മക്കളെ ഇതിനകത്തുള്ള എലമെന്റുകൾ ആരൊക്കെയാണ് യെസ് മൾട്ടിപ്പിൾ ഓഫ് ത്രീ വെരി ഗുഡ് ത്രീ മൾട്ടിപ്പിൾ ഓഫ് ത്രീ മൾട്ടിപ്പിൾ ഓഫ് ത്രീ മക്കളെ ഒരു കാര്യമുണ്ട് ഈ മൾട്ടിപ്പിൾ ഓഫ് ത്രീനെ ഇപ്പൊ ത്രീ ഇന്റു വൺ ത്രീ ഇന്റു ടു ത്രീ ഇന്റു ഫോർ ത്രീ ഇന്റു ഫോർ അങ്ങനെയല്ലേ പോകുന്നത് അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം ത്രീ ഇന്റു എൻ നമുക്ക് അവരെ മൊത്തത്തിൽ മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണെന്ന് പറയാൻ ത്രീ ഇന്റു എൻ നാലിന്റെ മൾട്ടിപ്പിൾ ആണെന്ന് പറയാൻ ഫോർ ഇന്റു എൻ ഓക്കെ ഇനി പത്തിന്റെ മൾട്ടിപ്പിൾ ആണെന്ന് എങ്ങനെ പറയാം പറഞ്ഞേ പത്തിന്റെ മൾട്ടിപ്പിൾ ആണെന്ന് എങ്ങനെ പറയാം പത്തിന്റെ മൾട്ടിപ്പിൾ ആണെന്ന് എങ്ങനെ പറയും യെസ് ടെൻ ഇന്റു എൻ അപ്പോ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് ഇവിടെയുള്ള എലമെന്റുകൾ മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ് അതായത് എക്സ് ഈക്വൽ ടു ത്രീ എൻ ഇത് വായിച്ചത് മനസ്സിലാക്കുക എക്സ് എന്ന് പറയുന്നത് മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ് മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ് നോക്കൂ ഇവിടെ എൻ നമ്മൾ കൊണ്ട് പുതിയതായി കൊണ്ടുവന്നതാ നമ്മൾ അതിനകത്ത് എന്ത് എഴുതിയാലും അയാൾ എന്താണെന്ന് വ്യക്തമായും സ്പഷ്ടമായും എന്ത് ചെയ്യണം പറയണം
കേട്ടോ അതായത് ഇവിടെ എഴുതിയിട്ടുള്ള എന്നെ എന്താണെന്ന് വൃത്തിയായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണം നമ്മൾ ഇവിടെ ആര് ഇൻട്രൊഡ്യൂസ് ചെയ്താലും അയാളെ പറ്റി വ്യക്തമായി പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ ഇവിടെ എൻ എത്ര മുതൽ എത്ര വരെ വരുന്നത് മൂന്നിന്റെ കൂടെ മൾട്ടിപ്ലൈ ചെയ്തിരിക്കുന്നവരാണ് എൻ എന്ന് പറയുന്നത് അപ്പൊ ആദ്യത്തെ കേസിൽ ഇവിടെ ആരാ എന്ന് പറയുന്നത് 3 ഇൻടു 1 ൽ ആരാണ് എന്ന് പറയുന്നത് 3 ഇൻടു 1 ൽ ആരാണ് എൻ എന്ന് പറയുന്നത് യെസ് വന്നത് ഓക്കെ 3 ഇൻടു 2 ൽ ആരാണ് എൻ എന്ന് പറയുന്നത് 3 ഇൻടു 2 ൽ യെസ് 2 ആണ് നമ്മുടെ ബാക്കിയുള്ളത് പറയണ്ട എല്ലാവരും റിപ്ലൈ ചെയ്യ് 3 ഇൻടു 3 ൽ ആരാണ് എൻ എന്ന് പറയുന്നത് 1 3 പിന്നെ അടുത്തത് वेरी गुड വിഭാഗത്തിൽ പെട്ടവരാണ്
विभाग मनसो क्लियर क्लियर नेक्स्ट सी एन पर सी ए
പറയുന്നത് അടുത്തതായിട്ട് प्रत्येक empty set or null set or void set മൂന്ന് രീതി പറയും ഒന്നുകിൽ empty set null set അല്ലെങ്കിൽ void set empty set null set അല്ലെങ്കിൽ void set അത് കേട്ട് അറിയാം സെറ്റിനകത്ത് ഒരാളും ഇല്ലെങ്കിൽ ഒറ്റ എലമെന്റും ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സെറ്റുകളെ പറയുന്ന പേരാണ് empty set ഓക്കേ അപ്പോൾ ആരും ഇല്ലാത്ത സെറ്റുകളും ഉണ്ടാവാം അങ്ങനെയുള്ള സെറ്റുകളെ പറയുന്ന പേരാണ് എന്ത് എംപ്റ്റി സെറ്റ് ക്ലിയർ ആണോ ആരും ഇല്ലാത്ത സെറ്റുകളെ പറയുന്ന പേരാണ് എംപ്റ്റി സെറ്റ് ഫോർ എക്സാമ്പിൾ ഇപ്പോ നോക്കുക നമ്മൾ ഇപ്പോ ക്ലാസ് കേട്ടിരിക്കുന്ന ഈ ലൈവ് കേട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ക്ലാസ് ഓക്കേ അതിൽ കുട്ടികളുണ്ട് നമുക്കറിയാം അപ്പോൾ ഞാൻ ചോദിക്കുകയാണ് അതായത് നമ്മുടെ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ശ്രദ്ധിച്ചിരിക്കുക നമ്മുടെ ഈ ലൈവ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ഈ ലൈവ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ കളക്ഷൻ എടുക്കുക 5 വയസ്സിൽ താഴെ എത്ര പേര് ഇത് കാണുന്നുണ്ട് അവരുടെ കളക്ഷൻ അവരെ സെറ്റിൽ എഴുതുക എന്താ എത്ര പേരുണ്ടായിരിക്കും മക്കളെ ആരെങ്കിലും ഉണ്ടാകുമോ യെസ് ആരും ഇവിടെ ഉണ്ടാവില്ല അല്ലെ ഇതുപോലെയുള്ള നമ്മൾ എത്ര മൂന്ന് വലിയ പിള്ളേർക്ക് വേണ്ട മനസ്സിലാവുന്നില്ല അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നത് കൊച്ചു കുഞ്ഞുങ്ങളെ പിടിച്ചിട്ട് സെറ്റ് എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ അപ്പൊ എന്ത് ചെയ്യുന്നു ഇവിടെ എന്താ സംഭവിക്കുന്നത് സെറ്റ് എന്ന് പറയുന്നത് അതായത് ആരും ഇല്ലാത്ത സെറ്റ് നമുക്ക് കിട്ടി ഓക്കെ ഒരാളും ഇല്ലാത്ത സെറ്റ് നമുക്ക് കിട്ടി അതായത് ഒരൊറ്റ എലമെന്റ് പോലും ഇല്ലാത്ത സെറ്റിനെ പറയുന്ന പേരാണ് എന്ത് എംപ്റ്റി സെറ്റ് ഇനി ഞാൻ പറയാണ് എന്താണ് ഒന്നിനേക്കാൾ വലുതും പൂജ്യത്തെക്കാൾ ചെറുതുമായ ഒരു നമ്പർ പറയൂ പറ്റൂ ഒന്നിനേക്കാൾ വലുതും പൂജ്യത്തെക്കാൾ ചെറുതുമായ ഒരു നമ്പർ അങ്ങനെ ഒരു നമ്പർ ഉണ്ടോ ഇല്ല അപ്പൊ ഞാൻ ഇപ്പൊ ചോദിച്ചതിന്റെ കളക്ഷൻ ചോദിച്ചാൽ അവിടെ ആരുണ്ട് അവിടെ എന്തില്ല ആരില്ല അപ്പോ പല കളക്ഷനിൽ എന്തുണ്ടാവാം എന്തൊക്കെ സംഭവിക്കാം അതിനകത്ത് ഉത്തരങ്ങൾ ഇല്ലാണ്ടിരിക്കാം ഉത്തരങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ എലമെന്റുകൾ ഇല്ലാണ്ടിരിക്കാം ഓക്കെ ഉത്തരങ്ങളാണ് അവിടെ ആരായി മാറുന്നത് എലമെന്റുകളായിട്ട് മാറുന്നത് അപ്പോ എലമെന്റ്സ് ഇല്ലാത്ത സെറ്റിനെ പറയുന്ന പേരാണ് എംപ്റ്റി സെറ്റ് അല്ലെങ്കിൽ നൾ സെറ്റ് എന്ന് പറയും അല്ലെങ്കിൽ വോയിഡ് സെറ്റ് എന്ന് പറയും ഇതിൽ ഈ എംപ്റ്റി സെറ്റും നൾ സെറ്റുമാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന വാക്കുകൾ വാട്സ്ആപ്പ് അത്രയ്ക്ക് ഞങ്ങൾ ഉപയോഗിക്കാറില്ല പക്ഷെ നിങ്ങൾ മറന്നു പോകരുത് ആവശ്യമില്ലാതല്ല പറഞ്ഞത് അധികം ഉപയോഗിച്ച് കാണാറില്ല അതുകൊണ്ട് നിങ്ങൾ മറന്നു പോകും അതുകൊണ്ടാണ് വാട്സെറ്റ് എന്നുള്ളതും എംപ്റ്റി സെറ്റ് വേറെ പേരാണ് അപ്പൊ നോക്കുക ആരുമില്ലാത്ത എംപ്റ്റി ആയിട്ടുള്ള സെറ്റിനെ പറയുന്ന പേരാണ് എന്ത് ഒറ്റ എലമെന്റ് പോലും ഇല്ലാത്ത സെറ്റിനെ പറയുന്ന പേരാണ് എംപ്റ്റി സെറ്റ് വേണോ എ സെറ്റ് which does not contain a set with no elements a set set with no elements is called an empty set appo adu notation nu parayan povundu endana parayan povundu idinde notation ithrayullu ne vardey kal bracket thukka ayda kaarangal undo appo ee set nagatha aarengil undo ഈ സെറ്റിന്റെ അകത്ത് ആരെങ്കിലും ഉണ്ടോ ഇല്ല ഒറ്റ ഇല്ല ഇതാണ് ഒരു റെപ്രസെന്റേഷൻ പക്ഷേ ഇതെല്ലാം നമ്മൾ പൊതുവായിട്ട് ഉപയോഗിക്കുന്ന റെപ്രസെന്റേഷൻ അതായത് ഇതാണ് ഉപയോഗിക്കുന്ന റെപ്രസെന്റേഷൻ ആണ് ഫൈവ് നോക്കുക ഒരു സർക്കിൾ ചെയ്യുക നേരെ കീപ്പട്ടേക്ക് വരയ്ക്കുക ഫൈവ് അതെന്ന് കഴിഞ്ഞാൽ പണ്ട് ചെയ്യുക ഫൈവ് നമ്മൾ വിളിക്കുക ഇതാണ് ഫൈവ് എന്നതാണ് എംപ്റ്റി സെറ്റിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സിമ്പിൾ ഫൈവ് ഓക്കെ ക്ലിയർ ആണല്ലോ അപ്പൊ ഫൈവ് എന്ന് പറഞ്ഞാൽ എന്താ ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ആരുമില്ലാത്ത സെറ്റിലേ ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് നാല് സെറ്റിനെ ഫൈവ് എന്നാണ് പറയാറുള്ളത് ഇനി ഫൈവ് നമ്മൾ തെറ്റുകൊണ്ടിരുന്നത് ഇങ്ങനെയൊന്നും വേണ്ട തെറ്റാണ് കേട്ടോ എന്താണ് ഒന്നുകിൽ കേളിൽ പാക്കറ്റ് വെറുതെ എഴുതുക അല്ലെങ്കിൽ എന്തെന്ന് എഴുതുക ഫൈവ് എഴുതുക രണ്ടും ഒന്നിനാണ് ഉദ്ദേശിക്കുന്നത് അല്ലാതെ ഫൈവ് നമ്മൾ ചെന്ന് ചെയ്യരുത് കേളിൽ ബ്രാക്കറ്റ് അകത്ത് ഇടരുത് ഓക്കെ അപ്പൊ ഇത് രണ്ടുമാണ് എംപ്റ്റി സെറ്റിനെ ഡിനോട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാർ അപ്പൊ ഫോർ എക്സാമ്പിൾ നമുക്ക് പറയാം എക്സ് ഒന്നിനേക്കാൾ വലുതാവുകയും വേണം ആൻഡ് അതിനൊപ്പം തന്നെ എന്ത് ചെയ്യും വേണം എക്സ് പൂജ്യം
ഒന്ന് മുതൽ രണ്ട് കോടി വരെയുള്ള നാച്ചുറൽ നമ്പേഴ്സ് എഴുതി ചിരിക്കുക. അപ്പോഴും നമുക്ക് പറയാൻ പറ്റും അതിനകത്ത് എത്ര എലമെന്റ് ഉണ്ട്.
രണ്ടുകൂടി എലമെന്റ് ഉണ്ട് ഓക്കേ അപ്പോൾ ഒരു സെറ്റ് കാണിച്ചുതന്നത് അതിനകത്ത് ഇത്ര എലമെന്റ് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റാണെങ്കിൽ അതിനകത്ത് ഡെഫിനിറ്റ് നമ്പർ ഓഫ് എലമെന്റ്സ് ഉണ്ട് ഇത്ര നമ്പർ ഓഫ് എലമെന്റ്സ് ഉണ്ട് എന്ന് പറയാൻ പറ്റാണെങ്കിൽ അങ്ങനെയുള്ള സെറ്റിനെ പറയുന്ന പേരാണ് ഫൈനൈറ്റ് സെറ്റ് അങ്ങനെയുള്ള സെറ്റിനെ പറയുന്ന പേരാണ് ഫൈനൈറ്റ് സെറ്റ് ഓക്കേ ഇത്രയുള്ളൂ എ സെറ്റ് വിത്ത് ഡെഫിനിറ്റ് നമ്പർ ഓഫ് എലമെന്റ്സ് അതായത് ഇത്ര നമ്പർ ഓഫ് എലമെന്റ്സ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന സെറ്റുകളെ പറയുന്ന പേരാണ് എന്ത് എന്ത് സെറ്റ് ഫൈനൈറ്റ് സെറ്റ് ഫോർ എക്സാമ്പിൾ എ ഇ ഐ ഒ യു ഇതൊരു ഫൈനൈറ്റ് സെറ്റ് ആണോ ഇതൊരു ഫൈനൈറ്റ് സെറ്റ് ആണോ ഫൈനൈറ്റ് സെറ്റ് ആണെന്ന് പറഞ്ഞെങ്കിൽ അതിനകത്ത് എത്ര എലമെന്റ് ഉണ്ടെന്ന് പറയാൻ പറ്റണം എത്ര എലമെന്റ് ഉണ്ടെന്ന് പറയാൻ പറ്റണം യെസ് എത്ര എലമെന്റ് ഉണ്ട് മക്കാൻ എത്ര എലമെന്റ് ഉണ്ട് എത്ര എലമെന്റ് ഉണ്ട് അഞ്ച് എലമെന്റ് ഓക്കെ അഞ്ച് എലമെന്റ് അപ്പൊ നോക്കുക നമ്പർ പറയാൻ കേട്ടോ ശ്രദ്ധിക്ക ഈ സെറ്റിന്റെ പേര് എ എന്നല്ലേ ഈ സെറ്റിന്റെ പേര് എ എന്നല്ലേ അപ്പൊ നമ്പർ ഓഫ് എലമെന്റ്സ് ഇൻ എ എൻ ഓഫ് എ ഇങ്ങനെ പറയാ എന്താണ് പറയാ എൻ ഓഫ് എ നമ്പർ ഓഫ് എലമെന്റ്സ് ഇൻ എ നോക്ക നമ്പർ ഓഫ് എലമെന്റ്സ് ഇൻ എ അപ്പൊ എൻ ഓഫ് എന്ന് പറഞ്ഞാൽ എ എന്ന് പറയുന്ന സെറ്റിൽ എത്ര എലമെന്റ് ഉള്ളതാണേ അപ്പൊ എൻ ഓഫ് എ ഇവിടെ എൻ ഓഫ് എത്ര മക്കളെ അഞ്ച് ഓക്കെ അപ്പൊ നമുക്ക് പറയാൻ പറ്റി അഞ്ച് എലമെന്റ്സ് ആണുള്ളത് അപ്പൊ എന്താണ് ഫൈനൈറ്റ് ആണോ ഇത് ഫൈനൈറ്റ് ആണോ ഇസ് ദിസ് ഫൈനൈറ്റ് യെസ് ഫൈനൈറ്റ് ആണ് അപ്പൊ നെക്സ്റ്റ് എന്തൊക്കെയാണ് ബി എന്ന് പറയുന്ന സെറ്റ് കേട്ടോ നോക്കിക്കോ ഒന്ന് രണ്ട് മൂന്ന് എക്സെട്രാ എക്സെട്ര നൂറ് വരെ ഫൈനൈറ്റ് ആണോ ഫൈനൈറ്റ് ആണെങ്കിൽ എൻ ഓഫ് ബി നമ്പർ ഓഫ് എലമെന്റ്സ് ഇൻ ബി യെസ് ഫൈനൈറ്റ് ആണ് അപ്പൊ എത്ര എത്ര എലമെന്റ് യെസ് എത്ര എലമെന്റ് മക്കളെ എൻ ഓഫ് ബി എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് എലമെന്റ്സ് ഇൻ ബി യെസ് വെരി ഗുഡ് ഹൺഡ്രഡ് അപ്പൊ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നുണ്ട് ഇത്ര നമ്പർ ഓഫ് എലമെന്റ്സ് എന്ന് പറയാൻ പറ്റുന്നുണ്ട് ഓക്കെ നെക്സ്റ്റ് സി ഈക്വൽ ടു ഫൈവ് സി ഈക്വൽ ടു ഫൈവ് ഫൈനൈറ്റ് ആണോ ആ യെസ് എത്ര എലമെന്റ് ഉണ്ട് ഒരു എലമെന്റ് ഇല്ല സെറ്റ് ക്രിയേറ്റ് എടുക്കല്ലേ എന്തൊക്കെ അർത്ഥം നൾ സെറ്റ് ആണ് നൾ സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെരി ഗുഡ് നൾ സെറ്റ് ആണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ് നമ്പർ ഓഫ് എലമെന്റ്സ് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ ഓഫ് എലമെന്റ്സ് വട്ടപൂജ്യം സീറോ ആണ് അല്ലെ എന്താണ് നമ്പർ ഓഫ് എലമെന്റ്സ് സീറോ ആണ് അപ്പൊ ഇവിടെ എൻ ഓഫ് സി എന്ന് പറയുന്നത് എംപ്റ്റി സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എലമെന്റ്സ് ഇല്ല എലമെന്റ്സ് ഇല്ല എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് എലമെന്റ്സ് എന്താണ് സീറോ ആണ് പക്ഷെ പറയാൻ പറ്റില്ല ഇത്ര നമ്പർ ഓഫ് എലമെന്റ് സീറോ എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ലേ അപ്പൊ ഇത് ഫൈനൈറ്റ് ആണോ ഇത് ഫൈനൈറ്റ് ആണോ യെസ് ഇതെന്താണ് ഫൈനൈറ്റ് ആണ് അപ്പൊ എന്താണ് ഇത് ഫൈനൈറ്റ് ആണ് കാരണം അതിന് എത്ര എലമെന്റ് എന്ന് പറയാൻ പറ്റി സീറോ നമ്പർ ഓഫ് എലമെന്റ്സ് ഉണ്ടെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റി അപ്പോ നൽസെറ്റ് എന്താണ് ഫൈനൈറ്റ് സെറ്റ് വിടും നൽസെറ്റ് എന്തിന് വിടും ഫൈനൈറ്റ് സെറ്റ് വിടും പക്ഷെ ഫൈനൈറ്റ് സെറ്റ് ഒക്കെ നൽസെറ്റ് ആവോ ഫൈനൈറ്റ് സെറ്റ് ഒക്കെ നൽസെറ്റ് ആവോ ഇല്ല ആവില്ല കാരണം അഞ്ച് എലമെന്റ് ഉള്ളത് ഫൈനൽ ആണ് പക്ഷെ അതെന്തല്ല അത് നൽസെറ്റല്ല ഓക്കെ ക്ലിയർ ആണ് അപ്പൊ ഫൈനൈറ്റ് സെറ്റ് എന്താണെന്ന് മനസ്സിലായി ഇത്ര നമ്പർ ഓഫ് എലമെന്റ് കൃത്യമായിട്ട് പറയാൻ പറ്റണം അങ്ങനെയുള്ള സെറ്റുകളെ പറയുന്ന പേരാണ് ഫൈനൈറ്റ് സെറ്റ് അപ്പൊ അതിന് നേരെ ഓപ്പോസിറ്റ് പറയാൻ പോവാണ് ടീച്ചർ ഇവിടെ നൽസെറ്റ് ഒന്ന് മാറ്റി കേട്ടോ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്യുക നൽസെറ്റ് ഒന്ന് മാറ്റാൻ പോവാണ് നെക്സ്റ്റ് ഇൻഫൈനൈറ്റ് സെറ്റ് ഇൻഫൈനൈറ്റ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനൈറ്റ് അല്ലാത്ത സെറ്റുകളെ പറയുന്ന പേരാണ് ഇൻഫൈനൈറ്റ് സെറ്റ് ഫൈനൈറ്റ് ആവപ്പെടാ ഇത്ര നമ്പർ ഓഫ് എലമെന്റ് നമുക്ക് പറയാൻ പറ്റണം അങ്ങനെയുള്ള സെറ്റുകളെ പറയുന്ന പേരാണ് ഫൈനൈറ്റ് സെറ്റ് അപ്പൊ അത് പറയാൻ പറ്റാത്തവര് അതായത് ഇത്ര നമ്പർ ഓഫ് എലമെന്റ്സ് നമുക്ക് പറയാൻ പറ്റില്ല അങ്ങനെയുള്ള സെറ്റുകളെ പറയുന്ന പേരാണ് ഇൻഫൈനൈറ്റ് സെറ്റ് ഓക്കെ അപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നാച്ചുറൽ നമ്പേഴ്സ് മക്കളെ നാച്ചുറൽ നമ്പേഴ്സിന്റെ സെറ്റ് എത്ര എലമെന്റ് എലമെന്റ് ഉണ്ട് നാച്ചുറൽ നമ്പേഴ്സില് എത്ര എലമെന്റ് ഉണ്ട് നാച്ചുറൽ നമ്പേഴ്സിന് പറയാൻ പറ്റുമോ പറയാൻ പറ്റുമോ ഇൻഫിനിറ്റി ആണ് പക്ഷെ ഇൻഫിനിറ്റി എന്ന് പറയുന്നത് ഫിക്സഡ് നമ്പർ അല്ല കേട്ടോ ഇൻഫിനിറ്റി എന്ന് ചെയ്യാൻ പറ്റില്ല ഒരു ഫിക്സഡ് നമ്പർ അല്ല അതൊരു ഫിക്സഡ് നമ്പർ അല്ല ഡിഫൈൻഡ് അല്ല ഓക്കെ അതല്ല അല്ല അത് നമുക്കൊരു ഫിക്സഡ് നമ്പർ പറയാൻ പറ്റുമോ പറയാൻ പറ്റുമോ എന്നില് പറയാൻ പറ്റില്ല ഒരാൾ നൂറ് എന്ന് പറഞ്ഞു അപ്പൊ അടുത്തത് പറയും നൂറല്ല ഞങ്ങളിൽ നൂറ്റൊന്നൂറ് പിന്നെ എലമെന്റുകളുണ്ട് അപ്പൊ അടുത്താൾ പറയും ആ അന്നാ ഒരു ലക്ഷം പിടിച്ചോ അപ്പൊ അടുത്താൾ പറയും ഇല്ല അന്നാ ഈ ഒരു ലക്ഷത്തി ഒന്ന് ഒരു ലക്ഷത്തി രണ്ട് ഒരു ലക്ഷത്തി മൂന്ന് പിന്നെ എലമെന്റുകളുണ്ട് പിന്നെ അപ്പൊ ഒരാൾ പറയും ഒരു കോടി കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് നാച്ചുറൽ നമ്പേഴ്സ് ഉണ്ട് പത്ത് കോടി കഴിഞ്ഞാലും പിന്നെ വന്നിട്ട് നാച്ചുറൽ നമ്പേഴ്സ് ഉണ്ട് അപ്പൊ നമുക്ക് അതിന് പിടിച്ചു നിർത്താൻ പറ്റുമോ അത് ഫൈനൈറ്റ് ആണോ ഇത്ര നമ്പർ ഓഫ് എലമെന്റ് ഉണ്ടെന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കുമോ
സാധിക്കുമോ? ഇല്ല. അപ്പൊ അതെന്തില്ല? അപ്പൊ അതെന്ത് സെറ്റാണ്? അതിന്റെ സെറ്റ് ഇൻഫൈനൈറ്റ് സെറ്റ്. അതെന്ത് സെറ്റാണ്? ഇൻഫൈനൈറ്റ് സെറ്റ്. ഇത്ര നമ്പർ ഓഫ് എലമെന്റ്സ് ഉണ്ടെന്ന് പറയാൻ പറ്റാത്ത സെറ്റുകളെ പറയുന്നവരാണ് ഇൻഫൈനൈറ്റ് സെറ്റ്. ഓക്കെ, ക്ലിയർ ആണോ? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇൻഫൈനൈറ്റ് സെറ്റ്, എ സെറ്റ് which is not finite allatha setukale parayna varana endu infinite set. For example, set of all natural numbers unda set 1 2 3 ingane etcetera ekkare namu parayan pattilla. Next, even numbers unda 2 4 6 8 parayan pattyo? Infinite alle adu poi kondirikkale. Next, റിയൽ നമ്പേഴ്സ്, സെറ്റ് ഓഫ് ഓൾ റിയൽ നമ്പേഴ്സ്. സെറ്റ് ഓഫ് ഓൾ റിയൽ നമ്പേഴ്സ് നമുക്ക് എങ്ങനെ പോലും റെപ്രസെന്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോ ഫോർ എക്സാമ്പിൾ, ഒന്നിന്റെയും രണ്ടിന്റെയും ഇടയ്ക്കുള്ള റിയൽ നമ്പേഴ്സ് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ എന്താണ് മക്കളെ? ഇൻഫൈനൈറ്റ് ആണ്. ഒന്നിന്റെയും രണ്ടിന്റെയും ഇടയ്ക്കുള്ള നമ്പേഴ്സ് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് കഴിഞ്ഞാൽ 1.1, 1.2, 1.3, അങ്ങനെ 1.10 അങ്ങനെ പറ്റുമോ? അതിനിടയ്ക്ക് പിന്നെ നമ്പേഴ്സ് അല്ലേ 1.01 അല്ലെങ്കിൽ 1.001, 1.00001, എത്ര സീറോ ആണെങ്കിലും ഇടാം. അങ്ങനെയൊക്കെ കുറെ നമ്പേഴ്സ് പറയാം. അപ്പോ മിനിമം എന്താണ്? 1 മുതൽ 2 വരെയുള്ള റിയൽ നമ്പേഴ്സിന്റെ കളക്ഷൻ എടുത്താൽ പോലും അതെന്താണ്? അതെന്ത് സെറ്റാണ്? 1 മുതൽ 2 വരെയുള്ള ഇടയ്ക്കുള്ള റിയൽ നമ്പേഴ്സിന്റെ കളക്ഷൻ എടുത്തു കഴിഞ്ഞാൽ പോലും അതെന്താണ് മക്കളെ? ഇൻഫൈനൈറ്റ് ആണ്. അതെന്താണ്? ഇൻഫൈനൈറ്റ് ആണ്. കാരണം അതിനുള്ളിലുള്ളപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. ഒരാൾ 1.1 എന്ന് പറഞ്ഞാൽ പറ്റില്ല, 1.01 എന്ന് പറയും. അപ്പൊ അപ്പുറത്തെ പറയും 1.001, അപ്പുറത്തെ പറയും 1.00001 എന്ന് പറയും. അതിങ്ങനെ സീറോ വെച്ച് മത്സരിക്കാന്ന് കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കുന്നുണ്ടാവുള്ളൂ അല്ലെ? അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ക്ലിയർ ആയെന്ന് വിചാരിക്കും. ക്ലിയർ ആണോ? കിട്ടിയോ? മക്കളൊന്ന് നോട്ട് ചെയ്തേ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ആരും ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഏതാണ്ട് സമയമായി കഴിഞ്ഞു. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? ഇന്ന് വളരെ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. എന്തൊക്കെയാണ്? റെപ്രസെന്റേഷൻസ് പറഞ്ഞു നമ്മൾ. അതായത് നാച്ചുറൽ നമ്പേഴ്സിനെ എൻ എന്ന് സിമ്പിൾ ഉപയോഗിക്കുന്നു, ഇന്റിജേഴ്സിനെ സെഡ് എന്ന് ഉപയോഗിക്കുന്നു, മറക്കരുത്, സെഡ് ആണ്. പിന്നെ അതുപോലെ റാഷണൽ നമ്പേഴ്സിന് ക്യൂ ആണ്, റിയൽ നമ്പേഴ്സിന് ആർ ആണ്. ഓക്കെ, ഇനി പോസിറ്റീവ് റാഷണൽ നമ്പർ ഒക്കെ ഉണ്ട്, അതൊക്കെ വഴിയെ നമുക്ക് മനസ്സിലാക്കാം, അതൊക്കെ എളുപ്പമാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇനി പറയാൻ പോകുന്നത്, ഇനി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നൾ സെറ്റ് പറഞ്ഞു, എംപ്റ്റി സെറ്റ് പറഞ്ഞു, ഒരൊറ്റ എലമെന്റ് പോലും ഇല്ലാത്ത സെറ്റിനെ പറയുന്നവരാണ് എംപ്റ്റി സെറ്റ്. അങ്ങനെയുള്ളവരുണ്ട്. അതിനൊന്നുകിൽ വെറുതെ കേർലി ബ്രാക്കറ്റ് ഇട്ട് അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ എന്ത് ഉപയോഗിക്കുക? ഫൈ എന്ന് പറയുന്ന സിമ്പിൾ ഉപയോഗിക്കുക. ഒറ്റ എലമെന്റ് പോലും ഇല്ലാത്ത ഒരു സെറ്റാണ് എന്ന് പറയുന്നത് എംപ്റ്റി സെറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്താ പറയുന്നത്? ഒരു സെറ്റിനകത്ത് ഇത്ര നമ്പർ ഓഫ് എലമെന്റ്സ്, ഒരു ഡെഫിനറ്റ് നമ്പർ ഓഫ് എലമെന്റ്സ് നമുക്ക് പറയാൻ പറ്റുന്നത്, നമ്പർ കൃത്യമായിട്ട് പറയാൻ പറ്റണം. അതിനകത്ത് ഇത്ര നമ്പർ ഉണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റണം. അങ്ങനെയുള്ള സെറ്റുകളെ പറയുന്നവരാണ് ഫൈനൈറ്റ് സെറ്റ്. അപ്പൊ എൻ ഓഫ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ ഓഫ് എലമെന്റ്സ് ഇൻ എ, എണ്ണമാണ് കേട്ടോ. എ എന്ന് പറയുന്ന സെറ്റിലുള്ള എലമെന്റ്സിന്റെ എണ്ണം, അതാണ് എൻ ഓഫ് എ. അത് കൃത്യമായിട്ട് പറയാൻ പറ്റി കഴിഞ്ഞാൽ അതെന്താണ്? ഇറ്റ് ഇസ് എ ഫൈനൈറ്റ് സെറ്റ്. പക്ഷെ അത് പറയാൻ പറ്റില്ലെങ്കിൽ അവിടെ പറയുന്ന പേരാണ് എന്ത്? ഇൻഫൈനൈറ്റ് സെറ്റ്. ഓക്കെ, വളരെ ചുരുക്കം കാര്യങ്ങൾ ഇന്ന് പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലായോ മക്കളെ? കുട്ടികളെ മനസ്സിലായോ?